ഓരോരോ പ്ലാവ് നട്ടു. ആനന്റെ എന്നും നനച്ചു കൊടുക്കും. ആനന്റെ പ്ലാവ് വലുതായി വലുതായി വന്നു. അണ്ണാന്റെ പ്ലാവ് വെള്ളം കിട്ടാതെ കരിഞ്ഞുപോയി. ആനന്റെ പ്ലാവിൽ ഒരുപാട് ചക്ക ഉണ്ട്. അതുകൊണ്ട് അണ്ണാനെ കൊതി പൂന്നി. ആന കാണാതെ അണ്ണാൻ പ്ലാവിൽ കയറി ഒരു ചക്ക തിന്നു. ഞാനൊന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിൽ ഇറങ്ങിപ്പോയും ചെയ്തു. ഒരു ചക്ക കാണാനില്ലല്ലോ, അണ്ണാനോടൊന്ന് ചോദിച്ചു നോക്കാം. നീ എൻ്റെ ചക്ക തിന്നോ? തിന്നല്ലോ, ചിൽ ചിൽ ചിൽ. ഞാനൊരു ചക്ക തിന്നല്ലോ, അണ്ണാൻ പറഞ്ഞു. ആനക്ക് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ അണ്ണാൻ ചെന്ന് വീണതോ ഒരു എണ്ണക്കുടത്തിലോ. അവിടെ നിന്നിട്ട് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ. എണ്ണയും തേച്ചോ ചിൽ ചിൽ ചിൽ. മകയും തേച്ചോ ചിൽ ചിൽ ചിൽ. ആനക്ക് ഒരുപാട് ദേഷ്യം വന്നു. അണ്ണാനെ എടുത്ത് ഒരൊറ്റ അണ്ണാൻ ചെന്ന് വീണതോ ഒരു താളിപ്പാത്രത്തിലും. അവിടെ നിന്നിട്ട് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ. എണ്ണയും തേച്ചോ ചിൽ ചിൽ ചിൽ. മകയും തേച്ചോ ചിൽ ചിൽ ചിൽ. താളിയും തേച്ചോ ചിൽ ചിൽ ചിൽ. ആനക്ക് ഒരുപാട് ദേഷ്യം വന്നു. അണ്ണാനെ എടുത്ത് ഒരൊറ്റ അണ്ണാൻ ചെന്ന് വീണതോ ഒരു കുളത്തിലും. അവിടെ നിന്നിട്ട് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ. എണ്ണയും തേച്ചോ ചിൽ ചിൽ ചിൽ. വാകയും തേച്ചോ ചിൽ ചിൽ ചിൽ. താളിയും തേച്ചോ ചിൽ ചിൽ ചിൽ. കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ. ആനക്ക് ഒരുപാട് ദേഷ്യം വന്നു. അണ്ണാനെ എടുത്ത് ഒരൊറ്റ അണ്ണാൻ ചെന്ന് വീണതോ ആനന്റെ പ്ലാക്കൊമ്പിലും. അവിടെ നിന്ന് വാലാട്ടി താളം പിടിച്ച അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ. എണ്ണയും തേച്ചോ ചിൽ ചിൽ ചിൽ. വാകയും തേച്ചോ ചിൽ ചിൽ ചിൽ. താളിയും തേച്ചോ ചിൽ ചിൽ ചിൽ. കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ. പ്ലാക്കൊമ്പിൽ എത്തുകയും ചെയ്തു ചിൽ ചിൽ.